ബഹുമാനപ്പെട്ട ഔസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സർറഹുൽ അസീസ് തങ്ങളുടെ അവിടുത്തെ മാസം കൊണ്ട് അവിടുത്തെ പേരിൽ അനുഗ്രഹീതമായ മാസത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ ലൈറ്റും ഈ സ്റ്റേജും സദസ്സും ഒക്കെ കാണുമ്പോൾ ചില ആളുകൾക്കൊക്കെ തോന്നും, എന്തിനാണ് ഇത്ര വിശാലമായി, ഇത്ര വലുതായി, ഇത്ര ഒരു സെറ്റപ്പോടുകൂടി ഇങ്ങനെ ഒരു സദസ്സ് സംഘടിപ്പിക്കുന്നതെന്ന്. അത് നാം മനസ്സിലാക്കേണ്ടത് ഹബീബായ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളോടുള്ള മുഹബ്ബത്ത് അത് പ്രകടിപ്പിക്കുവാൻ അവസരം കിട്ടുമ്പോൾ ആഷിഖീങ്ങൾ അത് മുതലാക്കുകയാണ്. അതല്ലേ ഒരുപാട് മഹത്തുക്കൾ ബഹുമാനപ്പെട്ട ഖുദ്ദസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി ഖുദ്ദസല്ലാഹു സർറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ മാസമായതുകൊണ്ട് അവിടുത്തെ ഒരൊറ്റ സംഭവം മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ബഹുമാനപ്പെട്ടവർ ഹബീബായ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു റൗദാ ശരീഫിൽ ചെന്നിട്ട് ആ ഹബീബായ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെ വിളിച്ചിട്ട് ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ടുവരി പദ്യമങ്ങ് പാടിയപ്പോൾ അവിടുത്തെ വല്ലാത്ത ഇഷ്കിന്റെ കാരണം കൊണ്ട്, അവിടുത്തെ വല്ലാത്ത മുഹബ്ബത്തിന്റെ കാരണം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല ബഹുമാനപ്പെട്ട ഖുദ്ദസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സർറഹുൽ അസീസ് തങ്ങൾക്ക് കൊടുത്ത സ്ഥാനം എന്തെന്നറിയുമോ? ബഹുമാനപ്പെട്ടവർക്ക് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത അനുരാഗം കാരണം കൊണ്ട് ബഹുമാനപ്പെട്ടവർ ഹബീബായ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു റൗളയിൽ ചെന്നിട്ട് അവിടുന്ന് പാടിയപ്പോഴേക്ക് ഇഷ്കിന്റെ വരികളങ്ങ് ചൊല്ലിയപ്പോഴേക്ക് ബഹുമാനപ്പെട്ട ഖുദ്ദസുല്ലാഹും തങ്ങൾക്ക് ഹബീബായ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ശറഫാക്കപ്പെട്ട ഹുജുർ ഷരീഫയിൽ നിന്ന് അവിടുത്തെ ശറഫാക്കപ്പെട്ട കരങ്ങളങ്ങ് ചുംബിക്കുവാനായി നീട്ടിക്കൊടുക്കുന്നു. ബഹുമാനപ്പെട്ട ഖുദ്ദസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സർറഹുൽ അസീസ് തങ്ങൾ അവിടുന്ന് മതിവരുവോളം അങ്ങ് ചുംബിക്കുന്നു. അല്ലാഹുവിൻ്റെ ഹബീബിനോടുള്ള പ്രേമമാണ് ആ ഹബീബായ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള വല്ലാത്ത ഇഷ്ടമാണ് ബഹുമാനപ്പെട്ട ഖുദ്ദസുൽ ആലം തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് ഈ സദസ്സിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നേരത്തെ ഉസ്താദ് പറഞ്ഞില്ലേ ബഹുമാനപ്പെട്ട ആഷിഖുർ റസൂൽ ശൈഖുന കുണ്ടൂർ ഉസ്താദ് സ്വല്ലിയ ربنا صل من على طه ياسين മുത്തുമാണിക്ക മാണവഹമീം ഈ വരികളങ്ങ് ചൊല്ലിയപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ സവിധത്തിലുള്ളവർക്ക് സംശയമായി, അല്ല ഉസ്താദേ നിങ്ങൾ ചൊല്ലിയിട്ടുള്ളത് അറബിയിലുള്ള പദ്യമാണ്, എന്നാൽ ആ പദ്യത്തിൻ്റെ ഇടയിൽ മുത്തുമാണിക്കം എന്നൊരു വാക്ക് വന്നിട്ടുണ്ടല്ലോ. മുത്തുമാണിക്യം എന്നൊരു വാക്ക് ആ പദ്യത്തിലങ്ങ് കടന്നുകൂടിയല്ലോ, എന്തേ നിങ്ങളങ്ങനെ കൂട്ടാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോ അറബി പദ്യത്തിൽ മലയാളം വാക്ക് കൊണ്ടുവരാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ മറുപടി, ഓ മുഅ്മിനീങ്ങളെ അത് മാത്രം പറഞ്ഞു ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ബഹുമാനപ്പെട്ട ആഷിഖുർ റസൂൽ ശൈഖുന കുണ്ടൂർ ഉസ്താദ് അവിടുന്ന് കേട്ടിരുന്നവർക്ക് മറുപടി കൊടുക്കുന്നു, അതാ ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അവിടുത്തെ മദ്ഹിൻ്റെ ആ വരികൾ അങ്ങ് രചിച്ചപ്പോഴേക്ക് എനിക്ക് അല്ലാഹുവിൻ്റെ ഹബീബിനോട് എന്തെന്നില്ലാത്തൊരു പ്രേമമായി, വല്ലാത്ത ഇഷ്ടം തോന്നി. ആ ഇഷ്ടമങ്ങ് പ്രകടിപ്പിക്കാൻ മലയാളത്തിൽ മുത്തുമാണ്
മാണിക്കമെന്നുള്ള വാക്ക് പറയുന്നത് പോലെ അത്രയും നല്ലൊരു വാക്ക് അറബിയിൽ എനിക്ക് കിട്ടിയില്ല. ഓ മുഅ്മിനീങ്ങളെ, ഇത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടാണ് ഇവിടെയുള്ള എല്ലാറ്റിനും അല്ലാഹു ശറഫ് നൽകിയിട്ടുള്ളത്. അത് മദീനത്തെ മണ്ണിനാകട്ടെ, പരിശുദ്ധ കഅബ ശരീഫിനാകട്ടെ, ബഹുമാനപ്പെട്ട ഔസുൽ ആലം തങ്ങൾക്കാകട്ടെ, എല്ലാത്തിനും അല്ലാഹു പവിത്രത നൽകിയത്, ബഹുമാനം നൽകിയത്, വലിയ വിജയങ്ങളും ഉന്നതികളും നൽകിയത് ഹബീബായ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടാണ്. അതുകൊണ്ട് ആ മുത്തുനബിയെ കൊണ്ട് നമുക്കും വലിയ വിജയം ലഭിക്കണം, വലിയ മഹത്വം ലഭിക്കണം. നമ്മെ അല്ലാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണും.